ഹായ്. ഓപ്പൺ ചെയിനുള്ള വണ്ടികളിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്, അതായത് ചെയിൻ അത്ര ടൈറ്റ് ചെയ്തിട്ടും ചെയിൻ അടീൻ്റെ സൗണ്ട് മാറണില്ല എന്നുള്ളൊരു പ്രോബ്ലം. അതെല്ലാം ഇതിലും കാണുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ചെയിൻ വരുന്നത്, കണ്ടില്ലേ? ചെയിൻ ഇങ്ങനെ ഉണ്ടോ? ഇതിപ്പോൾ ചെയിൻ്റെ സൗണ്ടാണ് കേട്ടോ. ഇതല്ലാതെ പ്രത്യേകിച്ച് ഇതുപോലെ സ്ക്വയർ പൈപ്പുള്ള ഈ സിങ്ങാമാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാവും. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇതുപോലെ കണ്ടോ, ഇതൊരു പാഡാണ്, കണ്ടല്ലേ? ഒരു റബ്ബർ പാഡാണ് വരുന്നത്. അതേപോലെ തന്നെ മുകളിലുണ്ടാവും ഈ പാഡ്. ഈ ഒരു ഭാഗത്തും കൂടെ പാഡ് വരുന്നുണ്ട്, ഉണ്ടാവും ചെയിൻ്റെ ഭാഗത്ത്. കാണിച്ചു തരാം. അവിടെയും വരുന്നുണ്ട് ഒരു ചെയിൻ പാഡ് കാണും. ആ ഒരു ചെയിൻ പാഡ് പൊട്ടിപ്പോവുക അല്ലെങ്കിൽ തേയ്മാനം വരിക അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഉണ്ടാവും. എടുത്ത് കാണിച്ചു തരാം. ചെയിൻ നമ്മളെടുത്തു. അപ്പോൾ ഇതിൻ്റെ ഈ ചെയിൻ്റെ കൂട്ടത്തിൽ ഒരു പാഡുണ്ട്. ഇതിൻ്റെ ബാക്കി പാഡ് തന്നെയാണ്, കണ്ടില്ലേ? ഈ ഒരു പാഡ് കണ്ടില്ലേ? ഈ ഒരു പാഡ് കണ്ടില്ലേ? ഇതേപോലെ മുകളിലുണ്ട്, ഇതേ പാഡിൻ്റെ മുകളിലുണ്ട്, ഈ ഭാഗത്തുമുണ്ട്. ഈ പാഡ് ഒന്നില്ലെങ്കിൽ പൊട്ടിപ്പോവുക, അല്ലാന്നുണ്ടെങ്കിൽ തേഞ്ഞ് അവിടെ നല്ല രീതിയിൽ ചാല് വന്നിട്ടുണ്ടാവും. ഈ റബ്ബറിൻ്റെ കഷ്ണം ഒരഞ്ഞൊരഞ്ഞ് പോയിട്ട് അങ്ങനെ വരുന്ന സമയത്ത് ഈ ചെയിൻ ഇങ്ങനെ അടിക്കുന്നതാണ്. ചെയിൻ ഇങ്ങനെ നല്ല വൈബ്രേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തിരിയുമ്പോഴും ഈ സിങ്ങാമിനെ ഇങ്ങനെ അടിക്കും. അങ്ങനെ അടിക്കുമ്പോൾ നല്ല രീതിയിൽ ടിക് ടിക് സൗണ്ട് ഉണ്ടാവും. ഇതേപോലെ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാവും. ഇത് മാറ്റാനായിട്ട് ആകെ കുറഞ്ഞ പൈസയേ വരുള്ളൂ. ഈ ഒരു പാഡ് മാറ്റിയാൽ നിങ്ങൾക്ക് ഈ സൗണ്ട്, ചെയിൻ അടീൻ്റെ സൗണ്ട് മാറിക്കിട്ടും. പിന്നെ നല്ല രീതിയിൽ ചെയിൻ ടൈറ്റൊക്കെ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുവിധ നോയ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ഓക്കെ.